ആക്കല് ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇല്ലായിരുന്നു, എന്നെ വിളിച്ചോണ്ട് പോവാ. ഞാനങ്ങോട്ട് വരുന്നില്ല, അവിടെ നിന്ന് കാണിച്ചാ മതി. എത്ര ലിറ്റർ പാല് കിട്ടും ചേട്ടാ? ഒന്നര ലിറ്റർ, രണ്ട് ലിറ്റർ പാല് അതിൽ കൂടുതൽ. രണ്ട് ലിറ്റർ കിട്ടും? ഒരു നേരം ആണോ അതോ? ആ ഒരു നേരം, ഒരു നേരം രണ്ട് ലിറ്റർ കിട്ടും. ചിലതിന് ഒരു ലിറ്റർ ഒക്കെ കിട്ടുള്ളൂ, നാടൻ പശുക്കളല്ലേ. എന്റെ ഇതിനെ ഇതുകൂടെ ഇവിടെ അഴിച്ചുവിടും, തോട്ടത്തിൽ അഴിച്ചുവിടും. പോയിട്ട് ഇവരെ എപ്പോ വരും? പോയിട്ട് ഇതൊരു 4-5 മണിയാകുമ്പം വരും. വൈകുന്നേരം? ആ വൈകുന്നേരം. പിന്നെ ഇവിടെ ഇവിടെ കെട്ടിയിടും. പിന്നെ രാവിലെ കറവ കഴിഞ്ഞ് വൈകിട്ടത്തെ കറവ അന്നേരം വൈകിട്ട് കറക്കും. പിന്നെ രാവിലെ എന്നെ കറന്ന് കറവയ്ക്ക് കൃത്യമായിട്ട് ഇവിടെ എത്തും. ആ എത്തും. ഈ കിടാക്കളെ പിടിച്ച് കെട്ടുന്നതുകൊണ്ട് ഇവിടെ എത്തും. കിടാക്കളെ നമ്മൾ ഇവരോട് വിടത്തില്ല. വിടുകയല്ല, വിടുകയല്ല. അപ്പൊ ഇത് തിരിച്ചെത്തും കൃത്യസമയത്ത്. പ്രത്യേകിച്ച് ഫുഡൊന്നും ആവശ്യമില്ല അല്ലേ? ഫുഡെന്ന് പറഞ്ഞാൽ നമ്മള് കഞ്ഞി വെച്ച് കൊടുക്കും, പിന്നെ കഞ്ഞിവെള്ളം. ബാക്കി പോയി കഴിച്ചിട്ട് വരും. കഴിച്ചിട്ട് വരും. പിന്നെ കാനയിലൊക്കെ വെള്ളം കുടിച്ച് പോരും. പിന്നെ ഈ കൂട്ടം തെറ്റിപ്പോത്തോന്നില്ലല്ലോ? ഇല്ലില്ല, നമുക്കറിയാം. അറിയാം, നമ്മൾ അവരോട് പശുക്കൾക്ക് മാർക്കിംഗ് ഉണ്ട്. മാർക്കിംഗ് ഉണ്ട്. ഈ ഗ്രാമത്തിലെല്ലാം പശുക്കൾ ഒരുപാടുണ്ടോ? നാടൻ പശുക്കൾ. ഇത് ഏത് ഇനത്തിൽ പെടുന്ന പശുവാ? ഏതെന്ന് പറഞ്ഞാൽ നാടൻ പശു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മുടെ താഴത്തെ ഒരു ചേട്ടൻ പറഞ്ഞത് വളരെ വർഷക്കാലം മുതലേ ഇതിനെ സംരക്ഷിച്ചു പോരുന്നാണ് പറയുന്നത്. ഇവിടെ നാടൻ പശുവാണ്. അപ്പൊ ഈ ഒരു പ്രദേശത്തിന്റെ പേരിൽ ഇവർ അറിയപ്പെടുന്ന വെള്ളിങ്കാവ് പശുക്കൾ എന്ന് അറിയപ്പെടുന്ന പറയും. നല്ല ഗുണമുള്ള പാലാണ്. പാല് വീട്ടിൽ ഉപയോഗിക്കണോ? അതോ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, കടകളിൽ കൊടുക്കുന്നുണ്ട്, വീടുകളിലും കൊടുക്കും. കടകളൊക്കെ എന്ത് റേറ്റിനാ കൊടുക്കുന്നത്? കടകളിൽ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്നത് 50 രൂപ. ചായക്കടകളിൽ 1 ലിറ്ററിന് അല്ലേ? 1 ലിറ്ററിന്. അതിൽ കൂടുതൽ വിലയുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം നാടൻ പശുവിന്റെ, എല്ലാ പശുവിന്റെ ഉള്ളതുകൊണ്ട് ഒരേ വില. ജേഴ്സി വളർത്തുന്നവരുമുണ്ട്. ചേട്ടൻ എത്ര പശു ഉണ്ടോ മൊത്തം? എനിക്ക് പശുക്കള് കറക്കുന്ന പിന്നെ പെറ്റു വരുന്നതുമായിട്ട് 10-11 പശുക്കളുണ്ട്. 11 പശുക്കളുണ്ട്. ഇവരെ കൈകാര്യം ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അതോ ഇല്ല. പിന്നെ ആദ്യം പെറ്റു വരുമ്പോൾ കടിഞ്ഞു. ആദ്യം പെറ്റു വരുമ്പോ അത് ഓട്ടോമാറ്റിക് അങ്ങ് മാറും. മാറിക്കോളും. ഇതിനെയൊക്കെ കണ്ടോ? ഇപ്പൊ നമ്മള് ഒന്നും ചെയ്യാതല്ല കാരണം. ഈ വീട്ടുകാരെല്ലാം കൈകാര്യം ചെയ്യാതിലും കുഴപ്പമില്ലോ? കണക്കമൊക്കെ തന്നെ. വൈകിട്ട് അതുങ്ങള് തന്നെ വഴിയെ കയറി വരും. ഇതൊരു പശുവിന്റെ പോലെ. ഇത് തീർന്ന കറവ തീർന്ന ഒന്നും കൊണ്ട് ഒഴിച്ചിട്ട് വന്ന. എത്ര മാസം വരെ കറക്കാൻ പറ്റും ഇതിനെ? ഒരു 6 മാസം. തുടർച്ചയായിട്ട് നമുക്ക് 6 മാസം കറക്കാം. 6 മാസം. 6 മാസം കഴിയുമ്പോ പിന്നെ കറവ ഇടും. അന്നേരത്തേന് ഈ ഇത് ഇവിടെ നാച്ചുറൽ ബ്രീഡിംഗ് ഇല്ല. കാള തന്നെ അല്ലാതെ കുത്തിവെപ്പൊന്നും ഇല്ല. കുത്തിവെപ്പില്ല ഇതിന്. കുത്തിവെപ്പൊന്നും ഇല്ല. അസുഖങ്ങൾ വരാറുണ്ടോ? അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ കുളമ്പ് രോഗത്തിനൊക്കെ കുത്തിവെക്കാൻ ആളെ വിളിക്കുന്നുണ്ട്. വിളിച്ചുകൊണ്ട് വന്ന് കുത്തിവെക്കും. ആ ഡോക്ടർമാര് വന്ന് കുത്തിവെക്കും. ആ പിന്നെ ഇതുങ്ങള് ഈ ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാം തോട്ടത്തിൽ പോയി. നല്ല ഇതുകള്, നല്ല പ്രതിരോധശേഷിയുള്ള സാധനം. ഇതിനെ മഴയാണേലും വെയിലാണേലും മഴ നനഞ്ഞു നിൽക്കും. ഇവിടെ പ്രത്യേകിച്ച് തൊഴുത്തൊന്നുമില്ലല്ലോ. പറമ്പി കെട്ടിയേക്കോ? പറമ്പി കെട്ടിയേക്കോ? രാവോലി പറമ്പിങ്ങനെ തൊഴുത്തിന്റെ ആവശ്യമില്ല. ഇല്ല, നമ്മള് മഴ നനയാതെ ഒരു പടുത കെട്ടി കിടക്കുന്നു. നാടൻ പശുക്കള് മഴയായാലും പ്രശ്നമൊന്നുമില്ല. പ്രശ്നം അദ്ദേഹം ഇവിടുത്തെ ആളാണ്. അശ്വിന്റെ ആളാ. എന്താ മോന്റെ പേര്? അർജുൻ. എത്രല്ലാ പഠിക്കുന്നേ? 2ാം ക്ലാസ്സിലാണോ? നാടൻ പശുവിനൊക്കെ ഇഷ്ടമാണോ? ഏ പശുവിനെ കറക്കാറുണ്ടോ? കറന്നു നോക്കിയിട്ടുണ്ടോ? ഉണ്ടോ? പശുക്കൾക്ക് പേരുണ്ടോ ഇവിടുത്തെ പശുക്കൾക്ക്? ഏ എന്തുവാ പേര് പശുക്കളുടെയൊക്കെ? അമ്മമോള്. ഓരോ പശുക്കൾക്കും പേരുണ്ട് ഇല്ലേ?
ഇവിടെ വരുന്നത്? ഇവിടെ വരുന്നത് കൊബിമോള്. ഇതിന്റെ മാളു? മാളു. ഇതിന്റെ പേര് മാളു എന്നാണോ? ഇതിന് അങ്ങോട്ട് പോ. ഇതിന്റെ ഈ പശുവിന്റെ ഇത് നന്ദിനി. അങ്ങോട്ട് പോക്കോ, പരിചയപ്പെടുത്തിക്കുണ്ടോ? അതിന്റെ ഇവിടെ പേരെന്തോ? ഇവിടെ പേര് കല്യാണി. പുറത്തോർണ്ണമുണ്ടല്ലോ. മുത്ത്. മുത്തിന് പേടിയാന്ന് തോന്നുന്നു. മുത്ത് ക്യാമറ കാണുന്നതിന്റെ പേടിയാ. ഇതിന്റെ പേരെന്തോ? ഇത് കിങ്ങിണി അല്ലേ? അടുത്ത് പോ. ഇങ്ങനെ തൊട്ടെ തൊട്ടെ തലോട്. ഇതേ ഒരു കിങ്ങിണി എന്നല്ലേ? ഭയങ്കര ഓട്ടമല്ലേ? എന്നെ പേടിച്ചാ ഓടുന്നു. ഇപ്പൊ പുറകോട്ട് പോകുമ്പോ ചാടി ഇങ്ങനെ ഓടും. ആ ചാടി ഓത് താഴത്തെ കാക്കലേ. ഇങ്ങോട്ട് വാങ്ങോട്ട് എല്ലാരും എന്നെ വിളിച്ചോണ്ട് പോവാ. ഞാനങ്ങോട്ട് വരുന്നില്ല, അവിടെ നിന്ന് കാണിച്ചാ മതി. ഇവരെന്നെ എടുത്തിട്ട് ഇടിക്കും. മടിയൊക്കെ ഇട്ടേക്കും അല്ലേ? ഇവക്ക് ഏകദേശം എത്ര വയസ്സുണ്ട് കേട്ടോ ഈ പശുവിന്? ഇതിന് ഒരു ഒരു 16 വയസ്സില്ലേ? 16 വയസ്സ് പ്രായമുണ്ട്. പ്രായം കൂടിയത്. ഇവിടുത്തെ ഏറ്റവും ആദ്യത്തെ പശു ഇതായിരുന്നു തോന്നുന്നു. ആദ്യത്തെ 16 വയസ്സാകുമ്പോ ഏകദേശം എത്ര പ്രസവം കഴിഞ്ഞാണ്? 16 വയസ്സാകുമ്പോ ഒരു 3 വയസ്സ് തൊട്ട് പ്രസവം ആരംഭിക്കും. ആരംഭിക്കും. ഇപ്പൊ ഇത് ഒരു 10-12 വെച്ചിട്ടുണ്ട്. 12 വേറെ. ഞാൻ പീരുമേട് ജില്ലയിൽ പീരുമേട് താലൂക്കിൽ പെരുവന്താനം പഞ്ചായത്തിൽ വള്ളിയാങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എത്ര വർഷം കൊണ്ട് ഈ നാടൻ പശുക്കളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്? ഞങ്ങളൊരു എന്റെ ചെറുപ്പം പോലെ പശുക്കളെ, നാടൻ പശുക്കളെ വീട്ടിൽ വളർത്തി വളർത്തുന്നുണ്ട്. ഇവിടൊക്കെ എല്ലാ വീട്ടിലും നാടൻ പശുവാണോ? നാടൻ പശുണ്ട്. ജേഴ്സി പശുക്കളെ ഇപ്പം പാലിന് വേണ്ടി വളർത്തുന്നവരുണ്ട്. പാലുൽപാദനം കൂടുതലായതുകൊണ്ട് അതുങ്ങളെ വളർത്തുന്നു. തൊഴിലില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വളർത്തുന്നു. ഇവരുടെ പ്രത്യേകത എന്തൊക്കെ? ഇവിടുത്തെ ഈ നാടൻ പശുക്കൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ വെളിയിൽ നിന്ന് വരുന്നവരോടും നമുക്ക് ഈ പശുക്കളെ ഒക്കെ കണ്ടു കഴിയുമ്പോൾ അതിന്റെ പിന്നെ ഇതിങ്ങനെ നടക്കുന്നതുകൊണ്ട് അവർക്കൊക്കെ ഇഷ്ടമാണ്. അവര് നമ്മളോട് വില കൊടുത്ത് മേടിച്ച് ഗ്രാക്കളെയൊക്കെ മേടിച്ചോണ്ട് പോകാറുണ്ട്. പിന്നെ വലിയ തീറ്റിയോ വല്ല ആഹാരം കൊടുക്കേണ്ട കാര്യങ്ങളില്ല. ചെറിയ ഇത് മതി. പൊതുവെ നല്ല ഇണക്കമുള്ളവർ ഇത് നല്ലപോലെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ഇണങ്ങും. വലിപ്പവും കുറവാ. വലിപ്പവും കുറവാ. വലിയ ആഹാരം കൊടുക്കണ്ട. ആരും കണ്ടാലും ഇഷ്ടപ്പെടും. ഒരു സൗന്ദര്യമുള്ള പശുക്കളാ അല്ലേ? പിന്നെ ഈ ഇവിടുത്തെ ഈ ചെറുവള്ളി പശുക്കൾ എന്നുള്ള, ചെറുവള്ളി അല്ലല്ലോ, വള്ളിയങ്കാവ് പശുക്കൾ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത് അല്ലേ? വള്ളിയങ്കാവ് നാടൻ പശുക്കൾ. നാടൻ പശുക്കൾ ഇങ്ങനെ വെളിയിൽ നിന്ന് വരുന്നവരിങ്ങനെ പറയുന്നോണ്ട് വള്ളിയങ്കാവ് പശുക്കൾ. കുറെ പശുക്കൾ കാണും ഇവിടെ തന്നെ. ഉണ്ട്, ഒത്തിരി ഉണ്ട് പശുക്കൾ. തോട്ടങ്ങളിലൊക്കെ ഒത്തിരി ഉണ്ട്. ഈ മേഖലകളിലൊക്കെ ഒത്തിരി പേര് വളർത്തുന്ന. ഇതിന്റെ ഈ ചാണകവും മൂത്രവും എല്ലാം ഗുണമുള്ളതാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് ഇതിന്റെ ഗവ്യങ്ങൾ ഉപയോഗിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുന്നു? ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല. നമ്മളിത് റബ്ബറിന്റെ ഇടയ്ക്കൂടെയും ചേനയും കാച്ചിലും ഒക്കെ നടാനും ഇടവിളയായിട്ട് കപ്പയ്ക്കിടാനും എല്ലാത്തിനും ഇവിടെ ഉപയോഗിക്കും. പിന്നെ വെളിയിൽ നിന്ന് വരുന്നവര് ഉണക്ക ചാണകം കുറച്ച് മേടിച്ചോണ്ടൊക്കെ പോകും. നമ്മൾ ഈ പകർന്നു വെച്ചേക്കുന്ന എല്ലാ നാടൻ പശുവിന്റെ പാലും ഇത് കടകളിലേക്ക് കൊടുക്കാനാണ്? കടകളിലേക്ക് കൊടുക്കാനാണ്.
ഒരു ദിവസം എത്ര ലിറ്റർ വരെ കൊടുക്കുന്നുണ്ട്? ഞങ്ങള് ഇപ്പൊ 8 ലിറ്റർ പാല് കൊടുക്കുന്നുണ്ട്. 8 ലിറ്റർ എത്ര പശുക്കളിൽ നിന്ന് കിട്ടുന്നതാണ്? അതിപ്പോ 5 പശുക്കളെ കറക്കുന്നു. 5 പശുക്കളെ കറന്ന് 8 ലിറ്റർ പാലോളം നമ്മൾ വെളി കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷെ നാടൻ പശുവിന്റെ പാലിന് നല്ല വിലയുണ്ട് നമ്മുടെ നമ്മുടെ ഭാഗത്തൊക്കെ. ഇവിടെ ഒരുപാട് നാടൻ പശു ഉള്ളതുകൊണ്ടായിരിക്കും ഈ ഒരു വിലക്ക് പോകുന്നത് അല്ലേ? സാധാ പശുവിന്റെ വിലക്ക് തന്നെ പോകുന്നത്. നല്ല ഗുണമുള്ള പശുവല്ലേ. ഇതിൽ നിന്ന് നെയ്യ് ഉൽപ്പാദിപ്പിച്ച് തന്നെ 4000 രൂപയ്ക്കൊക്കെയാ ഒരു കിലോ നെയ്ക്ക് 4000 രൂപ വരെയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ട് നാടൻ പശുവിന്റെ. അത്രയ്ക്ക് വലിയ മൂല്യമുണ്ടോ നമ്മുടെ ഭാഗത്ത്? ആണ് ഇവിടെ ഒരുപാട് ഉള്ളതുകൊണ്ടായിരിക്കും, ഒരുപാട് ഉള്ളതുകൊണ്ടായിരിക്കും വില ഇല്ലാത്ത നമ്മുടെ. നമ്മുടെ ഈ വള്ളിയങ്കാവ് ക്ഷേത്രത്തിൽ ഈ നാടൻ പശുവിന്റെ പാല് പാൽപായസം അഭിഷേകം അതിനെല്ലാം നമ്മളാ കൊടുക്കുന്നത്.